പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ മക്കളെ, ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത് ഒരു ദൈവവചനമാണ്. വചനം ഇപ്രകാരം പറയുന്നു: തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിക്കാൻ നോക്കുകയും തമ്മിലും എല്ലാവരിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിക്കുകയും. 1 തെസ്സലോനിക്കർ 5:15. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയൊരു ഗാനം കേൾക്കാം. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുന്നു. സാധു ജ്ഞാനി ശോണിതന്നെ ദേശിപ്പാൻ ഏതും കാര്യമില്ല നിന്റെ ഉള്ള ചൊല്ലുന്നു. വൈഷമ്യമുള്ളേതു കുന്നു കരകേറി നടവുള്ളൂ. രക്ഷകനൻ കാലുകൾ തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോലുള്ളൂ. ആരുമേനിക്കില്ലെന്നോ ഞാൻ ഏകനായി തീർന്നു. മാനസത്തിലാതി പൂണ്ടു ഖേദിപ്പാൻ എൻ്റെ നിത്യ സ്നേഹിതൻ ദൈവദൂത സംഗമത്തിൽ. ഇപ്പോഴവർ ദൈവമോ ഒരു സേവയാ. ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ മരുഭൂമിൽ കിടന്നാൽ എന്നെ ഓർത്തു ദൈവദൂതർ ഏറ്റവും സ്നേഹചൂടോ ഒരപ്പവുമായി വന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോയത്. സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനിൽ ക്ലിക്ക് ചെയ്യാൻ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ വെക്കാനും മറന്നുപോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് വഴി അറിയിക്കാനും മറന്നുപോകരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.